കായംകുളം എസ് എം എസ് കോളേജിലും കെ എസ് യു എസ് എഫ് ഐ സംഘർഷം. സംഭവം അന്വേഷിക്കാനെത്തിയ പോലീസുമായി കെ എസ് യു പ്രവർത്തകർ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ഒരു പോലീസുകാരന് പരിക്കേറ്റു. 10-ലധികം വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് നാളെ ആലപ്പുഴ ജില്ലയിൽ കെ എസ് യു പഠിപ്പ് മുടക്കും. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വേളയിലുണ്ടായ സംഘർഷങ്ങളുടെ തുടർച്ചയായാണ് ഇന്നത്തെ ഏറ്റുമുട്ടൽ. വൈകിട്ടോടെ എസ് എഫ് ഐ കെ എസ് യു പ്രവർത്തകർ ക്യാമ്പസിനകത്ത് തമ്മിലടിച്ചു. പിന്നീട് അക്രമം ക്യാമ്പസിന് പുറത്തേക്ക് നീങ്ങി. കോളേജിലെത്തിയ കായംകുളം പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ കുന്തും തള്ളുമുണ്ടായി. പരിക്കേറ്റ കെ എസ് യു എസ് എഫ് ഐ പ്രവർത്തകരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ വിദ്യാർത്ഥികളിൽ നിന്നും മൊഴിയെടുക്കാനെത്തിയ പോലീസുമായി കെ എസ് യു പ്രവർത്തകർ ഏറ്റുമുട്ടി. എസ് എഫ് ഐ പ്രവർത്തകർക്ക് അനുകൂലമായി പോലീസ് നിലപാട് സ്വീകരിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു പോലീസിന് നേരെ തിരിഞ്ഞത്. കായംകുളം സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മഹേഷിന് തലയ്ക്ക് പരിക്കേറ്റു. പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ കെ എസ് യു പ്രവർത്തകരായ മുഹമ്മദ് സുഹൈൽ, അസർ സലാം, മുഹമ്മദ് ഇർഫാൻ, ഇജാസ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. അതേസമയം പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് കെ എസ് യു പ്രവർത്തകർ ആരോപിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, ആലപ്പുഴ.